പ്രത്യേകതയെക്കുറിച്ചാണ് ഞാൻ ഇന്നിവിടെ പറയുന്നത്. മെയ് 16 എല്ലാ വർഷവും അന്താരാഷ്ട്ര പ്രകാശ ദിനമായി ആചരിക്കുന്നു. ഇത് എന്തിന്റെ ഓർമ്മയ്ക്കായാണെന്ന് നിങ്ങൾക്കറിയാമോ? അതായത് 1960-ൽ ഭൗതിക ശാസ്ത്രജ്ഞനായ തിയോഡർ മെയ്മാൻ ലേസറിന്റെ പ്രവർത്തനം വിജയകരമായി ചെയ്തതിന്റെ ഓർമ്മയ്ക്കായാണ് മെയ് 16 അന്താരാഷ്ട്ര പ്രകാശ ദിനമായി ആചരിക്കുന്നത്. ലേസറിന്റെ കണ്ടുപിടുത്തം ആരോഗ്യരംഗത്തും വാർത്താവിനിമയ രംഗത്തുമെല്ലാം വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തി. ഇനി ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് ക്വസ്റ്റ്യൻസ് കൂടി പരിചയപ്പെട്ടാലോ? പ്രകാശത്തെക്കുറിച്ചുള്ള പഠനം. ഉത്തരം ഒപ്റ്റിക്സ്. പ്രകാശവർഷം എന്നാൽ എന്ത്? ഉത്തരം പ്രകാശം ഒരു വർഷം സഞ്ചരിക്കുന്ന ദൂരം. സൂര്യപ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം 8 മിനിറ്റും 20 സെക്കൻഡും അഥവാ 500 സെക്കൻഡ്. ചന്ദ്രനിൽ നിന്നുള്ള പ്രകാശം ഭൂമിയിലെത്താൻ എടുക്കുന്ന സമയം. ഉത്തരം 1.3 സെക്കൻഡ്. ഞാൻ പ്രകാശത്തെ വഹിക്കുന്നു എന്ന അർത്ഥം വരുന്ന മൂലകം. ഉത്തരം ഫോസ്ഫറസ്. പ്രകാശത്തിന് ഏറ്റവും കൂടുതൽ വേഗതയുള്ളത്. ഉത്തരം ശൂന്യതയിൽ. പ്രകാശത്തിന്റെ വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം. വജ്രം. പ്രകാശം ഏറ്റവും കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്നത് ശൂന്യതയിലൂടെയാണ് എന്ന് കണ്ടെത്തിയത് ആര്? ഉത്തരം ലിയോൺ ഫുക്കാൾട്ട്. സൂര്യപ്രകാശത്തിന് 7 നിറങ്ങളുണ്ടെന്ന് കണ്ടെത്തിയത് ആര്? ഉത്തരം ഐസക് ന്യൂട്ടൺ. സൂര്യപ്രകാശത്തിന്റെ താപകിരണങ്ങൾ എന്നറിയപ്പെടുന്ന വികിരണം. ഉത്തരം ഇൻഫ്രാറെഡ്. അന്താരാഷ്ട്ര പ്രകാശ വർഷമായി ആചരിച്ചത്. ഉത്തരം 2015. വജ്രത്തിന്റെ തിളക്കത്തിന് കാരണം. ഉത്തരം ആന്തരിക പ്രതിഫലനം. ആകാശത്തിന്റെ നീല നിറത്തിന് കാരണം. ഉത്തരം വിസരണം. പ്രകാശത്തിന്റെ വേഗത ആദ്യമായി കണ്ടെത്തിയത് ആര്? ഉത്തരം റോമർ. ശരീരത്തിൽ വിറ്റാമിൻ ഡി ഉത്പാദിപ്പിക്കുന്ന പ്രകാശകിരണം. ഉത്തരം അൾട്രാവയലറ്റ് കിരണം.